ഹുണ്ടായി ക്രെറ്റയുടെ ഈ മോഡൽ, അതായത് എക്സ് മോഡലിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരേ ഒരു സാധനം ഈ വണ്ടിയുടെ ഗിയറാണ്. എസ് എന്ന് പറഞ്ഞ ഒരു മോഡലിന് മാത്രമുള്ള ഈ ഒരു രീതിയിൽ ഗിയറിന്റെ പൊസിഷൻ വരുന്നത്. ഈ വണ്ടിയിൽ പാഡിൽ ഷിഫ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ നമ്മുടെ ഡ്രൈവ് ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. ഇപ്പോൾ ഇറങ്ങിയ ഹുണ്ടായി എക്സ്റ്ററിലും പാഡിൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. ഈ വണ്ടിയിൽ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നിയത് ഇതിന്റെ ഹാൻഡ് ബ്രേക്ക് ആണ്. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ ഡ്രൈവിലിട്ട് വണ്ടി എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഹാൻഡ് ബ്രേക്ക് ഓട്ടോ റിലീസ് ആകും. അതൊക്കെ ഒരു നല്ല റീസൺ തന്നെയാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്കിന്റെ കാര്യം നമ്മൾ പെട്ടെന്ന് മറന്നു. ആ കാര്യം നമുക്ക് ശ്രദ്ധിക്കാൻ പോലും കിട്ടും. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന എന്തായാലും ഹുണ്ടായിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി ഒരു പരിഹാരം അതിന്റെ കൂട്ടത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്കിനായിട്ട് ഓട്ടോ ഹോൾഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആ വണ്ടി വരുന്നത്.